രസകരമായൊരു ഒരു പരാമർശം ടി ജി നടത്തുന്നത് കേട്ടു. അമിത്ഷാ എന്ന യന്ത്രത്തെ നരേന്ദ്രമോദി ത്രിപുരയിലേക്ക് അയച്ചു. നമ്മുടെ ഒരു ടോക്കിൽ പറഞ്ഞാണ് ഈ അമിത്ഷാ എന്ന യന്ത്രം എന്നുള്ള പ്രയോഗം എങ്ങനെയാണ് വന്നത്? അത് എനിക്ക് തോന്നിയ ഒരു ഒരു കാര്യമാണ്. അമിത്ഷാ ലൂസ് ടോക്ക് നടത്തുന്ന ആളല്ല. ഞാൻ രണ്ടോ മൂന്നോ തവണ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ലൂസ് ടോക്കില്ല, കാര്യത്തിന് മാത്രം സംസാരിക്കും. ചെന്ന കാര്യം നമ്മൾ പറയുക, പറഞ്ഞാൽ ഉടനെ അതിൻ്റെ പരിഹാരത്തിന് ഒന്നുകിൽ അപ്പം തന്നെ കൂടെ നിൽക്കുന്ന ആളിനോട് പറയും, ഇന്ന ആളെ വിളിക്കുമെന്ന് പറയും. അയാൾ വിളിച്ചു തരും, അത് ചെവിയിൽ വയ്ക്കുക, ആളോട് കാര്യം പറയും, യെസ് റൈറ്റ് താങ്ക് യു കഴിയും. വേറെ ലോഹ്യമൊന്നുമില്ല. മോഹൻദാസ് എവിടെയാണ്? എറണാകുളത്താണോ? എറണാകുളത്ത് എവിടെയാണ് വീട്? അച്ഛൻ എന്ത് ചെയ്യുന്നു? അമ്മയുണ്ടോ? മക്കളുണ്ടോ? നത്തിങ് ഡൂയിങ്. മോഹൻദാസ് ഒരു കാര്യത്തിനല്ലേ വന്നത്, അത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, പൊക്കോ എനിക്ക് അടുത്ത പരിപാടിയുണ്ട്. ഇതാണ് അമിത്ഷാ. അമിത്ഷാ ബി ജെ പി പ്രസിഡൻ്റായിട്ട് ആദ്യം തിരുവനന്തപുരത്ത് വന്നപ്പോൾ, ഇതൊക്കെ പുറത്ത് പറയാമോ എന്ന് എനിക്കറിയാമല്ല, എന്നാലും ഒരു ധൈര്യം വെച്ച് ഞാൻ പറയാം. അമിത്ഷാ പറഞ്ഞു, ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയാൽ അതിന് റിട്ടേൺസ് വേണം. ബേസിക്കാണല്ലോ, നമ്മളെവിടെയാണെങ്കിലും നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിക്കഴിഞ്ഞാൽ അത് നമുക്ക് തിരിച്ചു കിട്ടണം. എല്ലാ മേഖലയിലും അങ്ങനെയാണ്. ഇത് പൊളിറ്റിക്സിൽ അത്യാവശ്യമാണ്. നമ്മുടെ പ്രവർത്തകർ കഷ്ടപ്പെടുന്നു, അതിൻ്റെ റിട്ടേൺസ് ഉണ്ടോ? ഇല്ല. പിന്നെ എന്തിനാണ് പ്രവർത്തകർ കഷ്ടപ്പെടുന്നത്? ആദർശത്തിന് വേണ്ടി ഞാൻ നിരന്തരം പ്രവർത്തിച്ചു എന്നൊക്കെ, ഇതൊക്കെ വെറുതെ ബോഷ്കാണ്. ആദർശത്തിന് വേണ്ടി നിരന്തരം പ്രവർത്തിച്ചിട്ട് പ്രയോജനമില്ലെങ്കിൽ എന്തിനാണ് ഈ പണിക്ക് പോകുന്നത്? പ്രയോജനം അനുദ്ദേശ്യ നമന്തോവി പ്രവർത്തതേ എന്നാണ് പ്രമാണം. ആരുടെ? അമിത്ഷയുടെ. പഴയ സംസ്കൃതത്തിൽ മന്ദബുദ്ധിയായ ഒരുത്തൻ പോലും പ്രയോജനമില്ലാതെ ഒരു പ്രവൃത്തി ചെയ്യില്ല. പ്രയോജനം വേണം, ഫലം പ്രതീക്ഷിക്കരുതെന്നുണ്ട്. അതെ, മാ ഫലേഷു കഥാചന എന്ന റിസൾട്ടും വേണം. ഈ ഫലവും പ്രയോജനവും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ വെറുതെ കടലിൽ നിന്ന് കുടത്തിൽ വെള്ളം കൊണ്ടുവന്ന് എറണാകുളത്ത് വിൽക്കാൻ വയ്ക്കുക, ആരും മേടിക്കുകയില്ല. ആ ഉപ്പുവെള്ളം മേടിക്കാൻ എന്താ? ഇയാൾ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട് അല്ലേ? ഒരുപാട് അധ്വാനിക്കും, ആത്മാർത്ഥമായിട്ട് അധ്വാനിച്ചാണ് ഒരു കുടം വെള്ളം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്, ആരും മേടിക്കുന്നില്ല. ഇതുപോലെ പ്രയോജനശൂന്യമായ പ്രവൃത്തി ചെയ്യരുത്. ചെയ്താൽ എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടണം. പിന്നെ രണ്ടാമത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് പണമാണ്. ഈ പ്രവർത്തിക്കുന്നവർക്ക് ഈ മെഷീനറിക്കൊക്കെ ആയിട്ട് പൈസ ചിലവുണ്ട്. പൈസ ഇല്ലാതെ നടക്കില്ല. ആ പൈസയും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്താ റിട്ടേൺ? ഒരു എം എൽ എ പോലും ഇല്ല. ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നു 45 വർഷമായി. എന്ത് കാര്യം? പുള്ളി പറഞ്ഞു, എനിക്ക് ഈ സെൻറ്റിമെൻസൊന്നും കേൾക്കണ്ട. ഒരുപാട് പേര് കഷ്ടപ്പെട്ടു, ഭക്ഷണം കഴിക്കാതെ രാപകലില്ലാതെ പ്രവർത്തിച്ചു. ശരി, സീറ്റ് കിട്ടിയോ? ഇല്ല. പിന്നെന്താ? സീറ്റിൻ്റെ അടുത്തെങ്ങാനെത്തിയോ? അതുമില്ല. പിന്നെ എന്തിനാണോ താൻ രാപകലില്ലാതെ പ്രവർത്തിക്കുന്നത്, മണയോ കമ്പോ കാശെങ്കിലും കിട്ടും? ഇതൊന്നും കിട്ടാതെ, പ്രതിഫലമൊന്നും പ്രതീക്ഷിക്കാതെ ഞങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രതിഫലം ഇല്ലാതെ നിങ്ങൾ കഷ്ടപ്പെടണ്ട. എനിക്ക് പ്രതിഫലം വേണം, രാഷ്ട്രീയത്തിൽ സീറ്റ് വേണം. വാട്ട് ബഡി നോൺസെൻസ് യു ആർ ടോക്കിംഗ്. ഈ ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഴുത്തറുപ്പൻ ബനിയ, ഗുജറാത്തി ബനിയ. അത് ഇൻവെസ്റ്റ് ചെയ്താൽ എനിക്ക് റിട്ടേൺസ് കിട്ടിയിരിക്കണം. കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ പ്രവർത്തകരെയും കാശും ഞാൻ മഹാരാഷ്ട്രയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ എനിക്ക് കുറഞ്ഞത് 15 സീറ്റ് കിട്ടും. കേരളത്തിൽ എനിക്ക് ഒന്നും പ്രതീക്ഷിക്കാനില്ല. ഒരു സീറ്റ് കിട്ടും, രണ്ട് കിട്ടും എന്നൊക്കെ നിങ്ങൾ പറയുന്നതല്ലാതെ ഇന്ന് വരെ ഒന്നും സംഭവിച്ചിട്ടില്ല. സോ ബി സീരിയസ്. ഇതാണ് ബി ജെ പിക്കാർ ഞെട്ടിപ്പോയി. വാസ്തവത്തിൽ കിട്ടും, ഞാനും ഞെട്ടി. കാരണം രാഷ്ട്രീയ പാർട്ടി ഇങ്ങനെ നോക്കിയാൽ അതിൻ്റെ ഭാവി എന്താകും എന്നാണ് ഞാനിപ്പോൾ ആലോചിച്ചത്. ആളുകൾ ഡിസപ്പോയിൻറ്റഡ് ആവില്ലേ? ആ പക്ഷേ അമിത്ഷാ പറയുന്നത്, നിങ്ങൾ ഈ ഞാൻ കഷ്ടപ്പെട്ടു, ഞാൻ കഷ്ടപ്പെട്ടു, ഞാൻ കഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിനൊരു അർത്ഥമില്ല രാഷ്ട്രീയത്തിൽ. നിങ്ങൾ സീറ്റ് കൊണ്ടുവന്നില്ലെങ്കിൽ വെറുതെ ബുദ്ധിമുട്ടുകയാണ്. സീറ്റ് കൊണ്ടുവരാൻ പല വഴികളുണ്ട്. അത് പിന്നെ ഈ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ പറയട്ടെ, കാശ്മീരിൽ പി ഡി പിയുമായിട്ട് കൂട്ടുകൂടി മന്ത്രിസഭയുണ്ടാക്കിയതാണ് ബി ജെ പി. രാവും പകലുമുള്ള പോലെയുള്ള രണ്ട് പാർട്ടികളാണ്.
അവിടെ ആർക്കും ഭൂരിപക്ഷമില്ല, ആരും അന്യോന്യം കൂടാനും തയ്യാറില്ല, എല്ലാവരും അൺടച്ചബിളായിട്ട് പ്രഖ്യാപിച്ച് നിൽക്കുകയാണ്. അവസാനം ബോൾഡായിട്ട് പി ഡി പിയുമായിട്ട് ഒരു കോമൺ മിനിമം പ്രോഗ്രാം ഉണ്ടാക്കി അനാവശ്യമായ വിഘടനം അതാതെ ഇത് നീ മിണ്ടിപ്പോകരുത്, ആർട്ടിക്കിൾ 370 ശരി തൽക്കാലം ഞങ്ങളത് മാറ്റി വയ്ക്കുന്നു, റൈറ്റ്, ജനാധിപത്യം മുന്നോട്ട് പോകട്ടെ. ഇത് ചെയ്യാൻ ധൈര്യം കാണിച്ചത് ബി ജെ പിയാണ്. അത് പോയി അത് വഷളാകുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്തുണ പിൻവലിച്ച് മുഫ്തിയെ താഴെയിടുകയും ചെയ്തു. ദാറ്റ് ഈസ് പൊളിറ്റിക്സ്. കേരളത്തിൽ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? അതാണ് ഞാൻ പറയുന്നത്, ഇത് അമിത്ഷാ പറയുന്നതല്ല കേട്ടോ. പഞ്ചതന്ത്രമാണ് ബേസിക് ഗ്രന്ഥം. ടി ജി പലപ്പോഴും പറയാറുണ്ട്, പഞ്ചതന്ത്രത്തിലെ ആദ്യത്തെ തന്ത്രം മിത്രഭേദമാണ്. എങ്ങനെയാണ് മിത്രങ്ങളെ തമ്മിലടിപ്പിക്കുക? ഇത് രാഷ്ട്രീയത്തിൽ ചാണക്യൻ പറഞ്ഞു കൊടുത്ത്, ചാണക്യൻ്റെ പിന്തുടർച്ചക്കാരാണ് ഇവരെല്ലാം, ഈ വിഷ്ണു ശർമ്മൻ, നാരായണ പണ്ഡിതനൊക്കെ. ചാണക്യനെ അവർ അക്നോളജ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ, പക്ഷേ ചാണക്യൻ്റെ പ്രിൻസിപ്പിൾസാണ് അതിലവർ പറയുന്നത്. ഈ മിത്രഭേദം ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ട് നടത്താൻ സാധിച്ചില്ല എന്നൊരു ചോദ്യമില്ലേ? ഇത് അമിത്ഷാ ടോപ്പ് ആൾക്കാരുടെ ചെവിയിൽ ചോദിക്കുന്നുണ്ടാവാം. മറ്റ് കുറച്ചുകൂടെ ഓപ്പൺ മീറ്റിങ്ങിലാണ് അദ്ദേഹം ഈ പ്രിൻസിപ്പിൾ പറഞ്ഞത്, ഇൻവെസ്റ്റ്മെൻറ്റ്, പ്രവർത്തകരും കാശും നമ്മൾ മുടക്കുന്നു, അതിനുള്ള റിട്ടേൺസ് കിട്ടാതെ നിങ്ങൾ എന്ത് തത്വം പ്രസംഗിച്ചിട്ട് കാര്യമില്ല. 35 വർഷം പ്രവർത്തിച്ചു, എനിക്കിപ്പോൾ ആസ്മ പിടിപെട്ടു, ഞാൻ ചാവാൻ കിടക്കുകയാണ്, എന്ത് ചെയ്യും, എന്ത് ചെയ്യും? അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞ് നിങ്ങൾ ചെയ്യുന്ന ത്യാഗത്തിന് ഞാൻ ആദരിക്കുന്നു ഇല്ലെന്നല്ല, പക്ഷേ പ്രയോജനമില്ല. അപ്പോൾ ഈ അടിത്തറ പാകാനായിട്ടൊക്കെ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ പലപ്പോഴും ഒരു യുദ്ധത്തിൽ പയനിയർ കോർ വെടികൊണ്ട് മരിക്കും, യുദ്ധം നമ്മൾ ജയിക്കും. അതെ, ഈ പയനിയർ കോർ ഏറ്റവും മുമ്പിലുള്ള ആദ്യത്തെ വെടി ഉതിർക്കുന്ന പട്ടാളക്കാരൻ മിക്കവാറും മരിക്കും. അതാണ് പയനിയർ കോറിൻ്റെ ഒരു തലവിധി. പയനിയേഴ്സാണ് അവർ, തുടക്കക്കാരാണ്. അപ്പോൾ ഈ പയനിയേഴ്സ് ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട് പാർട്ടിയിൽ. ഒരു കാലത്ത് ആരുമില്ലാത്തപ്പോൾ നടന്നും ബട്ടണി കിടന്നും ഒക്കെ പ്രവർത്തിച്ചവരൊക്കെ ഉണ്ട്. അവരെയൊക്കെ നമ്മൾ ആദരിക്കുന്നു, ഈ പയനിയർ കോറിൽ മരിച്ചുപോയ പട്ടാളക്കാരെ ആദരിക്കുന്ന പോലെ ആദരിക്കുന്നു. പക്ഷേ യുദ്ധം ജയിക്കണം. യുദ്ധവും തോറ്റിട്ടില്ല, അവരുടെ ബലിദാനവും വെറുതെയായിപ്പോവും, വെറുതെയായിപ്പോവും. അപ്പോൾ ഇത് ചെയ്ത ബലിതം കർശനമായിട്ട് നടപ്പാക്കുന്നു എന്നുള്ളതാണ് അമിത്ഷായുടെ വിജയം. പിന്നെ മറ്റ് പാർട്ടികളുമായിട്ടുള്ള നെഗോസിയേഷൻ, ഈ മുന്നണി പരിപാടി, ഇതെല്ലാം ഇതിൻ്റെയൊക്കെ കിങ് പിന്നായിട്ട് ഒരാളുണ്ടാവും. ഇപ്പോൾ കേരളത്തിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളത് പോലെ ഒരു ബി ജെ പി മുസ്ലിം ലീഗ് കൂട്ടുകെട്ട് നിലവിൽ വരണമെന്ന് വയ്ക്കുക. ഈ മുസ്ലിം ലീഗിനകത്ത് ഇത് സംസാരിക്കാൻ പറ്റിയ ആളാരാണ് എന്ന് അമിത്ഷാ ആദ്യം മനസ്സിലാക്കും. വെറുതെ വർത്തമാനം പത്രസമ്മേളനം ഇത് നടത്തിയിട്ട് കാര്യമൊന്നുമില്ല. ആ പർട്ടിക്കുലർ ആളിനെ കണ്ടുപിടിച്ചിട്ട് അയാളോട് സംസാരിക്കും, അത് ക്ലിക്കാവും. ഇത് അദ്ദേഹത്തിൻ്റെ സാമർത്ഥ്യമാണ്. അതെങ്ങനെ കണ്ടുപിടിക്കുന്നു എന്ന് ചോദിച്ചാൽ കണ്ടുപിടിക്കുന്നു. അല്ല, നമ്മൾ ഈ അമിത്ഷായുടെ മാജിക് ഇന്ത്യയിൽ പലയിടത്തും വിജയിച്ചിട്ടുണ്ട്. അമിത്ഷാ രാഷ്ട്രീയ ചാണക്യനാണെന്ന് എതിരാളികൾ പോലും പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് കേരളത്തിൽ അതിനൊരു റിസൾട്ട് വരാത്തത്? കേരളത്തിൽ ആ മാജിക്ക് പരീക്ഷിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. എൻ്റെ സ്വതന്ത്രമായ അഭിപ്രായം ഞാൻ പറയുകയാണ്, കേരളത്തിൽ ആ മാജിക്ക് പരീക്ഷിച്ചിട്ടില്ല. ആ മാജിക്ക് പരീക്ഷിക്കണം, പരീക്ഷിക്കണമെന്നാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്. പരീക്ഷിക്കുമോ എന്തെങ്കിലും? ഐ തിങ്ക് വേറൊരു വഴി ഞാൻ കാണുന്നില്ല ബി ജെ പിക്ക്. പക്ഷെ ഇവിടെ ചിലർ പറയുന്നുണ്ട് അമിത്ഷായുടെ ഈ തടിയൊന്നും പോരാ എന്ന് പറയുന്ന ഒരു പാർട്ടി ഇവിടെ ഉണ്ട്. അല്ല, അത് ഈ വിമർശിക്കുമ്പോൾ അങ്ങനെയൊക്കെ പറയാമല്ലോ, അമിത്ഷായുടെ തടി പോരാ, വയറ് പോരാ, കഷണ്ടി പോരാ എന്നൊക്കെ പറയാം. ഇതൊന്നും അമിത്ഷായെ ബാധിക്കുന്ന കാര്യമല്ല. അമിത്ഷാ വിചാരിച്ചാൽ ഇവിടെ ഒന്നും നടക്കില്ല എന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന ആളുകളുണ്ട്. അവരിങ്ങനെ പുറത്ത് പറയുന്നേ ഉള്ളൂ. എന്തുകൊണ്ടാണ് അവർ അമിത്ഷായെ അറ്റാക്ക് ചെയ്യുന്നത്? ഉള്ളിൽ പേടിയുണ്ട്, അതുകൊണ്ടാണ്. അമിത്ഷാ വിചാരിച്ചാലൊന്നും നടക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ, നടക്കാനൊരു ചെറിയ സാധ്യതയുണ്ടല്ലോ ദൈവമേ, ഈ പണ്ടാറക്കാലം ഒന്ന് കരുതിയിരിക്കാം, ഒന്ന് കരുതിയിരിക്കും. ഇതാണ് അതിൻ്റെ കാര്യം. അമിത്ഷായെ ശരിക്കും പറഞ്ഞാൽ മലയാളികൾ മനസ്സിലാക്കിയിട്ടില്ല. അതെ, അതുകൊണ്ടാണ് ഞാൻ ഈ ടി ജോഡി ചോദിച്ചത്. അതിന് കാരണമുണ്ട്. ഈ ഒരാളിനെ പരിചയപ്പെടുത്തുന്നത് കേരളത്തിലെ മാധ്യമങ്ങളാണ്. ഒരു സ്ഥലത്തെ മാധ്യമങ്ങളാണ് ഒരാളിനെ പരിചയപ്പെടുത്തുന്നത്. ഈ കേരളത്തിലെ മാധ്യമങ്ങളുടെ പിടിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയല്ല അമിത്ഷാ. അമിത്ഷാ കേരളത്തിൽ വന്ന് ബോൾഡായിട്ട് സകല ചാനലുകൾക്ക് ഇൻ്റർവ്യൂ കൊടുത്തു. അമിത്ഷായുടെ ഒരേ ഒരു കണ്ടീഷനേ ഉള്ളൂ, നിങ്ങൾക്ക് ചോദ്യം ഇംഗ്ലീഷിൽ ചോദിക്കാം, എനിക്ക് ഇംഗ്ലീഷ് മനസ്സിലാവും, പക്ഷേ എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പ്രയാസമാണ്, അതുകൊണ്ട് എൻ്റെ ഉത്തരം ഹിന്ദിയിലായിരിക്കും. മാതൃഭൂമിയിൽ എനിക്കന്ന് ഓർമ്മയുണ്ട്, ഉണ്ണി ബാലകൃഷ്ണനാണ് ഇൻ്റർവ്യൂ ചെയ്തത്.
മനോരമയിൽ അത്ര പ്രശസ്തരല്ലാത്ത രണ്ട് പേരാണ്. ജോണി ലൂക്കസൊന്നും അല്ല, ഇവരുമല്ല, ഷാനി പ്രഭാകറും അല്ല, ഇതല്ലാത്ത രണ്ട് ചെറുപ്പക്കാരാണ് അമിത്ഷായെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. ഇവർ അമിത്ഷായുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ ഇവരുടെ ബോഡി ലാംഗ്വേജ് തന്നെ ഒരു ഒരു ഭീകരൻ്റെ മുമ്പിൽ ഇരിക്കുന്ന പോലെ ഭയം എന്നാണ് ചോദ്യം. ഈ പറഞ്ഞ ഒരു ചോദ്യവും ഫാസിസം, ഏകാധിപത്യം, തേങ്ങാക്കുല, മാങ്ങാത്തൊലി, ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടല്ലോ, ഇതൊന്നും തന്നെ ഈ പറഞ്ഞ മാന്യന്മാർ ചോദിച്ചില്ല. പുറത്ത് ഇത് മാത്രം പറയുന്നവരാണ്, ഇത് മാത്രം പറയും. ഇപ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് പൊട്ടിത്തെറിക്കുന്ന കാണുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നും. അന്ന് ഈ ചോദ്യം അമിത്ഷായോട് ചോദിക്കാമായിരുന്നു ഉണ്ണി ബാലകൃഷ്ണൻ, ചോദിച്ചില്ല. ഉണ്ണി ബാലകൃഷ്ണൻ ഇംഗ്ലീഷ് അറിയാൻ കാണും അല്ല, ചോദിക്കാൻ തോന്നുന്നില്ല. ഇനി അഥവാ ചോദിച്ചാൽ ഇവർ എക്സ്പോസ്ഡ് ആയിപ്പോവും. അതാണ് ഞാനും ഇവർക്ക് ജനം ടി വിക്ക് വേണ്ടിയിട്ട് അമിത്ഷായെ ഇൻ്റർവ്യൂ ചെയ്തത് ഞാനാണ്. കാരണം അവർ ജനം ടി വി തീരുമാനിച്ചു ഹിന്ദിയിൽ തന്നെ ചോദ്യം ചോദിക്കുക. അതെ, ഇംഗ്ലീഷ് വേണ്ട, ഹിന്ദി മതി, കുറച്ചുകൂടെ ഫ്രൂട്ട്ഫുള്ളായിരിക്കും. അപ്പോൾ എന്നോട് ചോദിച്ചു അത് ചെയ്യാമോ എന്ന് ചോദിച്ചു, ഞാൻ പറഞ്ഞു ചെയ്യാം, അമിത്ഷാ ആണല്ലോ. ഞാൻ ഹിന്ദിയിൽ ചോദ്യങ്ങൾ എഴുതി തയ്യാറാക്കി, എഴുതി തയ്യാറാക്കിയിട്ട് ഞാൻ അമിത്ഷായുടെ പി എയുടെ കയ്യിൽ കൊടുത്തു, ഇതൊന്ന് സാറിന് കൊടുക്കണം, ഇതാണ് ചോദിക്കാൻ പോകുന്നത്. ഇയാൾ പോയ അതേ സ്പീഡിൽ തിരിച്ചു വന്നു, സാറ് തുറന്നു പോലും നോക്കിയില്ല, എന്ത് വേണമെങ്കിൽ ചോദിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. ചോദ്യം നേരത്തെ വേണമെന്നൊന്നും അമിത്ഷായിക്കില്ല. അമിത്ഷാ വന്നു, ഇരുന്നു, ഞാൻ ചോദിച്ചു തുടങ്ങി. പുള്ളിയുടെ കയ്യിൽ കുറച്ച് കടലാസുണ്ട്, അത് അവിടെ സ്റ്റൂളിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ പുള്ളി എല്ലാ ഫാക്ട്സ് ഫിഗേഴ്സ്, എന്തിന് കേരളത്തിലെ മത്സ്യമേഖലയിൽ എത്ര കോടി രൂപ കൊടുത്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഇമ്മീഡിയറ്റ് ഉത്തരമായിരുന്നു വരും. പക്ഷേ അദ്ദേഹം ഒരു ബാക്കപ്പ് എന്നുള്ള നിലയ്ക്ക് കടലാസ് വെച്ചിട്ടുണ്ട് പുള്ളി. മനുഷ്യനാണല്ലോ, ചിലപ്പോൾ മറന്നു പോകും. ഈ എൻ എൻ പിള്ള വിശ്വ കേരള കലാസമിതി നാടകസമിതി എൻ എൻ പിള്ളയോട് കർട്ടന് പുറകിൽ പ്രോംപ്റ്റിംഗ് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്ന ആളുണ്ട്. അനായാസമായിട്ട് ഡയലോഗുകൾ പറയുന്ന വലിയ ആചാര്യനാണ് എൻ എൻ പിള്ള. എൻ എൻ പിള്ള പറഞ്ഞു, അതേ ഞാൻ മനുഷ്യനാണ്, ലക്ഷക്കണക്കിന് നൂലഴകൾ പോലെയുള്ള ഞരമ്പുകൾ കൂടിക്കൊഴഞ്ഞ ഒരു സാധനമാണ് ഈ ബ്രെയിൻ, ഒരെണ്ണ എവിടെയെങ്കിലും തെറ്റിക്കഴിഞ്ഞാൽ പോയി. അപ്പോൾ ആ ഫ്ലോയിൽ എവിടെയെങ്കിലും തെറ്റിയാൽ എനിക്കും തെറ്റ് പറ്റാം. ഇന്ന് വരെ എനിക്കത് സംഭവിച്ചിട്ടില്ല, ഡയലോഗ് മറന്നു പോവുക എന്നുള്ളത്. പക്ഷേ എപ്പോൾ വേണമെങ്കിലും അത് സംഭവിക്കാമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാനൊരു പ്രോംപ്റ്ററെ കർട്ടന് പുറകിൽ നിർത്തും. അവനവിടെ ഉണ്ട് എന്നുള്ളത് എനിക്കൊരു ധൈര്യമാണ്. അവനവിടെ ഉണ്ടോ ഇല്ലോ എന്ന് പോലും എനിക്കറിയാമല്ല, അവൻ ചിലപ്പോൾ പുറത്തിറങ്ങി ചായ കുടിക്കാൻ പോയി കാണും. പക്ഷേ ഉണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ പെർഫോം ചെയ്യുന്നത്. ഇതുപോലെ ഈ പേപ്പർ അമിത്ഷാ വെച്ച് ഒരിക്കൽ പോലും അത് റെഫർ ചെയ്യേണ്ടി വന്നില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ കർഷകർക്ക് എന്ത് കൊടുത്തു, വ്യവസായികൾക്ക് എന്ത് കൊടുത്തു, ഇനി എന്ത് കൊടുക്കാൻ പോകുന്നു, കേരളത്തിന് വേണ്ടി പ്രത്യേക പാക്കേജ് വല്ലതും ഉണ്ടോ. അതുകൂടാതെ ഈ ചൊറിഞ്ഞ ചോദ്യം, അമിത്ഷാ ആദ്യം ത്രിപുരയിൽ പോയി, പിന്നെ ബംഗാളിൽ പോയി, പിന്നെയാണ് കേരളത്തിൽ വരുന്നത്. നോൺ സ്റ്റോപ്പ് ഫ്ലൈയിങ് ആയിരുന്നു. ഞാൻ ചോദിച്ചു, ആദ്യം ത്രിപുര, പിന്നെ ബംഗാൾ, പിന്നെ കേരളം, ഇതെന്താ സി പി എമ്മിൻ്റെ പിന്നാലെ, ഇവനെ പിടിച്ചിട്ട് ബാക്കി കാര്യം. ഇതുപോലെ ചൊറിഞ്ഞ ചോദ്യങ്ങൾ, അതിനും ഉണ്ട് ഉത്തരം. ചെറിയൊരു ചിരിയോടുകൂടെ ഉത്തരം പറയും. യു കനോട്ട് പ്രൊവോക്ക് ഹിം, പ്രൊവോക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം, പക്ഷെ അവിടെ വരെ ഞാനും പോയില്ല. ഒരു ജേർണലിസ്റ്റിക് മര്യാദകൾ വേണമല്ല, അതുകൊണ്ട് ഞാൻ പോയില്ല. ഇത് ഈ കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു പരിമിതിയാണ്. ഇപ്പോൾ ഇവർ മോദി പത്രക്കാരോട് സംസാരിക്കില്ല എന്ന് പറയുന്നു. മോദി നാളെ ഗുരുവായൂരോ തൃപ്രയാറോ വെച്ച് പറയാണ്, ഏത് പത്രക്കാരനോടാണ് ഞാൻ സംസാരിക്കേണ്ടത് വരൂ എന്ന് പറഞ്ഞാൽ നട്ടെല്ല് വിറയ്ക്കും കേരളത്തിലെ മാധ്യമങ്ങളിൽ. ആർക്കുണ്ടാവും ഈ ചോദ്യം ഫ്രെയിം ചെയ്യാൻ പോലും അറിഞ്ഞുകൂടാന്ന്? ഇംഗ്ലീഷിൽ വൃന്ദാക്കാരായിട്ടുണ്ട് ഒരു വിദ്വാൻ, കൈരളി ചാനലിൻ്റെ വിദ്വാൻ പോയി ചോദിക്കും, നമ്മൾ കണ്ടതല്ലേ. ആ ഇംഗ്ലീഷിലെ ചോദ്യത്തിൻ്റെ അർത്ഥം എന്താണ്? ആ സ്ത്രീയെ അപമാനിക്കുന്ന ചോദ്യമാണ്. നമ്മൾ ചില മാധ്യമ പ്രവർത്തകരുടെ രാജിക്കത്ത് വായിച്ചു പോലും പൊട്ടിക്കരയേണ്ട അവസ്ഥയിലാണ്. ഈസ് ഇറ്റ് ട്രൂ ദാറ്റ് യു വേർ ഫോഴ്സ് ടു ബി ഓൺലി വൈഫ് ഓഫ് പ്രകാശ് കാരാട്ട്? ഇതാണ് ആ പയ്യൻ ചോദിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം എന്താ? പ്രകാശ് കാരാട്ടിൻ്റെ മാത്രം ഭാര്യയായിട്ടിരിക്കാൻ നിങ്ങളെ ആരെങ്കിലും നിർബന്ധിച്ചോ എന്നാണ്. പലരുടെയും ഭാര്യയായിട്ടിരിക്കാൻ അവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നെന്നും അത് പാർട്ടി സമ്മതിച്ചില്ല, വേണ്ട വേണ്ട വേണ്ട, നീ പ്രകാശ് കാരാട്ടിൻ്റെ കൂടെ തന്നെ മതി, എൻ്റെ കൂടെ വരണ്ട, എൻ്റെ കൂടെ വേറെ ആളാണ്. ഇത് ഇംഗ്ലീഷ് അറിയാമലായിട്ട് വരുന്നതാണ്. ഞാൻ ആ ചെറുപ്പക്കാരൻ്റെ കുറ്റം പറയല്ല, അവൻ ആത്മാർത്ഥമായിട്ടാണ് ചോദിക്കുന്നത്. പക്ഷേ ചോദിക്കുന്നത് ഈ അർത്ഥം ഇംഗ്ലീഷിൽ ഇതാണ്. ഇംഗ്ലീഷിൽ ചോദിക്കാൻ മലയാളത്തിലെ പത്രപ്രവർത്തകർക്ക് അറിഞ്ഞുകൂടാ. ഇനി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ
അവർ എക്സ്പോസ്ഡ് ആയിട്ടില്ല, അവരെന്നോട് ക്ഷമിക്കണം. ഞാനങ്ങനെ ഒരു ഒരു സമർത്ഥനായി ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന കാരണം ഇംഗ്ലീഷ് ഒരുപാട് സ്ഥലത്ത് നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. ഹിന്ദി നമ്മൾ വെറുതെ നമ്മുടെ ഒരു പ്രാന്താണല്ലോ ഹിന്ദിയെ ചീത്ത പറയുക, പക്ഷേ അത് കോടിക്കണക്കിന് ആൾക്കാർ ലോകത്തിൽ നാലാം സ്ഥാനമാണ് ഹിന്ദിക്ക്. ഏറ്റവും അധികം പോപ്പുലേഷൻ സംസാരിക്കുന്ന ഭാഷ ഹിന്ദിയാണ്. ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പത്രപ്രവർത്തകൻ. ഇവർ ഡൽഹി പോയി കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും, ആരോട് സംസാരിക്കും? അതിന് നമ്മുടെ ആൾക്കാർ ചെയ്തതെന്ന് അറിയോ, ഡൽഹി പോയിട്ട് കെ സി വേണുഗോപാലിനോട് സംസാരിക്കും, ഓ ഡൽഹി പോയിട്ട് വി മുരളീധരനോട് സംസാരിക്കും. അപ്പോൾ കോൺഗ്രസിനോടും സംസാരിച്ചു, ബി ജെ പിയോടും സംസാരിച്ചു, പണി കഴിഞ്ഞല്ല. അതെ അതെ. ലാലു പ്രസാദ് യാദവിനോട് സംസാരിക്കുമോ? അവിടെയാണ് നിങ്ങളുടെ സാമർത്ഥ്യം. ജീ ഹിന്ദി അറിയില്ല എന്ന്. അപ്പോൾ ഹിന്ദി അറിയില്ല എന്നുള്ളത് ഒരു മേനി നടിക്കുന്നു, ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ളത് വലിയ മഹാത്മ്യമായിട്ട് കൂട്ടുന്നു, എന്നിട്ട് നമ്മൾ കിണറ്റിലെ തവള പോലെ ഇങ്ങനെ കഴിയുന്നു. ഇതാണ് അമിത്ഷാ ആരാണെന്ന് ഇവർക്ക് അറിയാതെ പോകാൻ കാര്യം കേരളത്തിലെ ജനതയ്ക്ക്. പക്ഷേ സോഷ്യൽ മീഡിയ ഇപ്പോൾ ആ കാര്യം ചെയ്യുന്നുണ്ട്. അവർ സബ് ടൈറ്റിൽ വരെ വെച്ചിട്ട് അമിത്ഷായുടെ വീഡിയോ അത് ഇതൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്, പ്രസംഗം ഷെയർ ചെയ്യുന്നുണ്ട്. മെല്ലെ കേരളത്തിലെ സാധാരണ ജനങ്ങൾക്കും അമിത്ഷാ മോദിയെപ്പോലെ, ഇപ്പം മോദി പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടല്ലല്ലോ, മോദി സംസാരിക്കുന്നത് ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഒക്കെയാണ്, ചിലപ്പോൾ തർജ്ജമയുണ്ടാവും, ആ തർജ്ജമ തന്നെ ആവശ്യമില്ലാത്തൊരു തർജ്ജമയാണ്. ഈ മലയാളിക്ക് ഹിന്ദി അറിഞ്ഞുകൂടാന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, സംസാരിക്കാൻ പ്രയാസമാണ്, കേട്ടാൽ മനസ്സിലാവും. ഈ ഹിന്ദി സിനിമകളൊക്കെ ഓടുന്നത് എങ്ങനെ? എത്രയോ കാലമായിട്ട് അമിതാഭ് ബച്ചൻ്റെ സിനിമ, ഞാൻ പണ്ട് തീരെ ചെറുപ്പമായിരുന്ന കാലത്താണ് അമിതാഭ് ബച്ചൻ ആദ്യത്തെ സിനിമ സഞ്ജീർ എന്നൊക്കെ പറഞ്ഞിട്ട് സിനിമ വരുന്നത്. ആ സിനിമ എറണാകുളത്ത് ഷേണായിസിൽ ഞാൻ കായലും ഒക്കെ കടന്ന് ഓടി വന്ന് കണ്ടിട്ടുണ്ട്. അന്നും അതൊക്കെ ഹൗസ്ഫുള്ളാണ്. ഇന്നും ഹിന്ദി സിനിമ, ഈ ഷാറൂഖ് ഖാൻ വന്ന് കഴിഞ്ഞപ്പോൾ എന്തൊരു ആൾക്കൂട്ടം. എങ്ങനെയാണ് ഷാറൂഖ് ഖാനെ മലയാളികൾക്ക് പരിചയം? ഇവിടെ കണ്ട് വന്നിരുന്നല്ലോ തുണിക്കടയുടെ ഇതിന്, ആ മറ്റേ ആ ഒരു എന്താ സിനിമാ താരം സണ്ണി ലിയോൺ. ഇവരെയൊക്കെ എങ്ങനെയാണ് മലയാളിക്ക് പരിചയം? ആ ആൾക്കൂട്ടം കൂടണമായിരുന്നോ ഇല്ല എന്നുള്ളത് വേറെ. അത്ര ആൾക്കൂട്ടം കൂടണമെങ്കിൽ ആ വ്യക്തിയെ പരിചയം ഉണ്ടാവണമല്ലോ. വെറുതെ ഒരു സുന്ദരി വന്ന് തുണി അഴിച്ച് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും ആരും ബസ്സും പിടിച്ച് അവിടെ വരെ പോവില്ല. അപ്പോൾ ഇവരൊക്കെ പരിചിതമായത് മലയാളിക്ക് ഹിന്ദി അറിയാം എന്നുള്ളത് കൊണ്ടാണ്. സംസാരിക്കാൻ പ്രയാസമുണ്ടാകും, പക്ഷേ സംസാരിക്കാനുള്ള പ്രയാസം കൂടെ ഈ പത്രലേഖകർ ജേർണലിസ്റ്റ് എന്നുള്ള നിലയ്ക്ക്, അവരുടെ പ്രൊഫഷൻ്റെ ഭാഗം എന്നുള്ള നിലയ്ക്ക് നിങ്ങളൊരു ഭാഷ പഠിക്കണം. നിങ്ങൾക്ക് പേഴ്സണലി ഇഷ്ടമല്ലായിരിക്കാം ആ ഭാഷ, പക്ഷേ പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് അത് പഠിച്ചിരിക്കണം. യു കനോട്ട് കമ്മ്യൂണിക്കേറ്റ്. അമേരിക്കയിൽ പോയിട്ട് ഞാൻ മലയാളത്തിലേ പറയുള്ളൂ അല്ലെങ്കിൽ തമിഴിലേ പറയുള്ളൂ, എന്ത് ചെയ്യും? അവർക്ക് മനസ്സിലാവില്ല. ഈ കാര്യം ഒക്കെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മോദിയോട് ദേഷ്യമുള്ളതുകൊണ്ട് ഞാൻ ഹിന്ദി പഠിക്കില്ല, നിനക്ക് തന്നെ നഷ്ടം. മോദിക്ക് എന്താ നഷ്ടം? ഹിന്ദി പഠിച്ചില്ലെങ്കിൽ. ടി ജി, ഞാൻ നമ്മുടെ വിഷയത്തിലേക്ക് വന്നാലേ, അമിത്ഷാ ഇപ്പം മോദിക്ക് ശേഷം അമിത്ഷായാണ് എന്ന് പൊതുവെ പറയപ്പെടുന്നുണ്ട്. പക്ഷേ അമിത്ഷാ ഇങ്ങനെ സ്വയം ഇങ്ങനെ മുന്നിലേക്ക് കയറി വരാനും ലൈം ലൈറ്റിൽ നിൽക്കാനും അല്ലെങ്കിൽ അടുത്ത ഒരു പ്രധാനമന്ത്രി കാൻഡിഡേറ്റ് ആണ് താനെന്ന് ഭാവിക്കാനൊന്നും ഒരിക്കലും ശ്രമിച്ചു കാണുന്നില്ല. അദ്ദേഹത്തോട് ദീർഘമായി സംസാരിച്ചിട്ടുള്ള ആളാണ് ടി ജി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ക്യാരക്ടറിനെ എങ്ങനെയാണ് ടി ജി വിലയിരുത്തുന്നത്? ആ മനസ്സറിയാൻ പറ്റില്ല, ദുരൂഹമാണ്. ഹി വിൽ നോട്ട് ഡിസ്ക്ലോസ്. ഞാൻ പറഞ്ഞില്ലേ, ഈ വന്ന കാര്യം പറഞ്ഞ് പിരിയുക എന്നുള്ളതല്ലാതെ അതിൽ കവിഞ്ഞുള്ള ഒരു ചിറ്റ്ചാറ്റ് എന്നുള്ള ഏർപ്പാട് എൻ്റെ അറിവിൽ അമിത്ഷായ്ക്കില്ല. ഇനി വേറെ ഏതെങ്കിലും, ഞാൻ തീരെ ചെറിയൊരു മനുഷ്യൻ, വളരെ വലിയ അടുപ്പക്കാരോ ആരെങ്കിലും ഒക്കെ മനസ്സിൽ തുറക്കുന്നുണ്ടാവും. പക്ഷേ ബി ജെ പിയുടെ ഒരു സമ്പ്രദായം വെച്ചിട്ട് അങ്ങനെ ഒരു അടുത്ത പ്രധാനമന്ത്രി ഇന്ന ആളായിരിക്കും എന്ന് പറഞ്ഞ് പ്രൊജക്റ്റ് ചെയ്യുന്നൊരു ഏർപ്പാടില്ല. ആകെ അത് ചെയ്തത് ആ പാരമ്പര്യം തെറ്റിച്ച് ചെയ്തത് എൽ കെ അദ്വാനിയാണ്. അദ്വാനി ബോംബെയിൽ വെച്ച് ആരോടും ആലോചിക്കാതെ ഒറ്റ പ്രഖ്യാപനം, അടൽ ബിഹാരി വാജ്പേയി ആയിരിക്കും ഞങ്ങളുടെ പ്രധാനമന്ത്രി. അടൽജിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അടൽജി പബ്ലിക്കിൽ തന്നെ പറഞ്ഞു, ഞങ്ങൾ വലിയ അടുപ്പക്കാരാണ്, അദ്വാനിക്ക് എൻ്റെ മേൽ വലിയ സ്വാതന്ത്ര്യമുണ്ട്, എന്നാലും ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അദ്വാനിയും പറഞ്ഞു, ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയുക, ആലോചിക്കാതെ പറഞ്ഞു എന്നൊക്കെ ഉള്ളത് ശരി, പക്ഷേ ആലോചിക്കാതെയാണെങ്കിലും പറഞ്ഞ കാര്യം ശരിയാണില്ല, മറ്റൊരു ഓപ്ഷൻ ഇല്ല. അദ്വാനി അത് ചെയ്യാൻ കാര്യമുണ്ട്. അന്ന് അനാവശ്യമായൊരു വിവാദം പൊങ്ങി പൊങ്ങി വരുന്നു.
സീനിയറായ അടൽ ബിഹാരിയെ ഒരു വശത്തേക്ക് തള്ളി, കാരണം രാമക്ഷേത്രത്തിലൊക്കെ ഷൈൻ ചെയ്ത് രഥയാത്ര നടത്തിയതൊക്കെ അഡ്വാനിയായിരുന്നു. അപ്പോൾ അഡ്വാനി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലേക്ക് സാധനം വരും. അത് ശരിയല്ല എന്ന് അഡ്വാനിക്ക് തോന്നി. അടൽജി ഉള്ളപ്പോൾ അടൽജിയാണ് എന്നെക്കാളും യോഗ്യൻ എന്ന് ബോധ്യം വന്നത്. ഇത് ചോദിച്ചാൽ അടൽജി അടക്കം എല്ലാവരും പറയും വേണ്ട വേണ്ട നിങ്ങളൊന്നും പറയാൻ പോകണ്ട, നമ്മുടെ സമ്പ്രദായം അതല്ല എന്നൊക്കെ പറഞ്ഞ് തടസ്സപ്പെടുത്തും. പക്ഷേ ഈ വിവാദം മുതലാവുന്നൊരു വിവാദമല്ല, അതുകൊണ്ട് ഞാനങ്ങ് ചെയ്തു. ഇതാണ് ആകെ കൂടെ വന്നും പോയും ഒരു പ്രധാനമന്ത്രിയെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നോക്കിയപ്പോൾ ഈ നരേന്ദ്രമോദി വന്നത് എങ്ങനെയാണ്? ഒരു കറുത്ത കുതിരയായിട്ടില്ലേ, ഡാർക്ക് ഹോഴ്സ്, ആരും പ്രതീക്ഷിക്കാതെ വളരെ പെട്ടെന്ന്. ഒരു 2-3 മാസം കൊണ്ടാണ് ഗുജറാത്ത് മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി. അന്ന് ഏറ്റവും അധികം എതിർത്ത ആൾ എൽ കെ അഡ്വാനിയാണ്. അദ്ദേഹം പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം രാജിവെച്ചു. അതെ, ഗോവയിലെ നാഷണൽ എക്സിക്യൂട്ടീവിൽ അദ്ദേഹം പങ്കെടുത്തില്ല. മോദിയെ പ്രഖ്യാപിക്കുന്ന യോഗത്തിൽ അഡ്വാനി പങ്കെടുത്തില്ല. പിന്നെ അഡ്വാനിയെ ബാക്കിയുള്ളവരെല്ലാം കൂടെ സമാധാനിപ്പിച്ച് കൂടെ കൊണ്ടുവരികയായിരുന്നു. അത്രയ്ക്ക് വട്ടം ഉടക്കിയതാണ്. ഈ ബി ജെ പിയിൽ ഫാസിസമാണ് ഏകാധിപത്യമാണെന്നൊക്കെ പറയുന്നവർക്ക് ഈ ചരിത്രം അറിഞ്ഞുകൂടെ. പബ്ലിക്കായിട്ട് എൽ കെ അഡ്വാനി റിവോൾട്ട് ചെയ്തു. റിവോൾട്ട് ചെയ്തിട്ട് എൽ കെ അഡ്വാനിക്ക് ഗാന്ധിനഗർ സീറ്റ് കൊടുത്തു. റിവോൾട്ട് ചെയ്താണ് പടിയടച്ച് പിണ്ടമ്മയ്ക്കുന്ന ഒരു പരിപാടിയില്ല. ഇല്ല, ആ പരിപാടിയേ ഇല്ല. അങ്ങനെയാണെങ്കിൽ ഇന്നിപ്പം ജീവിക്കുന്ന എക്സാമ്പിൾ ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി, അങ്ങേ മോദിയെ പറയാൻ ഇനി ചീത്ത എന്തെങ്കിലും ബാക്കിയുണ്ടോ? അങ്ങനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയോ? ഇല്ല, ഹി സ്റ്റിൽ ഇൻ ദ പാർട്ടി. അല്ല, ഇന്ത്യയിൽ ഇത്രയും ജനാധിപത്യവും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളൊരു പാർട്ടി വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ സ്വാമിയുടെ എല്ലാ ചോദ്യങ്ങൾക്കും മോദി മറുപടി പറയുകയോ പ്രതികരിക്കുകയോ ചെയ്യുന്നില്ല, വേറെ കാര്യം. പക്ഷേ ഇത് ചോദിക്കാനുള്ള സ്വാമിയുടെ അവകാശത്തെ അദ്ദേഹം തടഞ്ഞിട്ടുമില്ല. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല, പബ്ലിക്കിൽ വളയ്ക്കോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. സ്വാമി ഇപ്പോഴും ഹിന്ദു പത്രത്തിൽ ലേഖനം എഴുതുന്നു. ഹിന്ദു ഒരു ലീഡിങ് ഡെയിലിയാണല്ലോ ഇന്ത്യയിലെ. അതിൽ മോദിയുടെ സാമ്പത്തിക, ഇപ്പോഴത്തെ രാജ്യത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ താഴോട്ടാണ് പോകുന്നതെന്ന് ബോൾഡായിട്ട് ലേഖനം പ്രസിദ്ധീകരിക്കുന്നു. എന്നിട്ട് ആ മനുഷ്യൻ ബി ജെ പിയിൽ തോന്നി. സി പി എമ്മിലും കോൺഗ്രസിലും ചിന്തിക്കാൻ പറ്റുമോ? പറ്റില്ല. എപ്പോൾ ഭിത്തിയെ പോസ്റ്റ് ചെന്ന് നോക്കിയാൽ മതി. എന്നിട്ട് ഇവരെല്ലാം കൂടെ അങ്ങേരെ ഫാസിസ്റ്റ്, മോദിയെ മോദിയെയും ഫാസിസ്റ്റ് എന്ന് വിളിക്കും, സ്വാമിയെ ഹിന്ദുത്വ വർഗീയ ഫാസിസ്റ്റ് എന്ന് കൂടെ വിളിക്കും. ഇത്രയധികം തൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം തനിക്ക് കിട്ടിയ സ്പേസിൽ സകല പരിധിയും പലപ്പോഴും ലംഘിച്ചുകൊണ്ടാണ് സ്വാമി എഴുതാറുള്ളത്. എക്സിലൊക്കെ എഴുതുന്നത് ഭയങ്കര കുത്തുകുത്തും അസാമാന്യ മൂർച്ചയുള്ളത് ഇംഗ്ലീഷാണ്. ഹാർവാർഡ് പ്രൊഫസറൊക്കെയാണ്. അപ്പോൾ ആ കറക്റ്റ് വാക്കൊക്കെ ഉപയോഗിക്കാൻ പുള്ളി കയറി. ഇതൊക്കെ വെച്ച് പുള്ളി കുത്തുന്നു ആ സ്വാതന്ത്ര്യം ഉപയോഗിക്കുന്നു. അതേസമയം ഈ ഹിന്ദു ഇഷ്യൂസിൽ ഇത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനും വേറെ ഉണ്ടാവില്ല. അദ്ദേഹത്തെ ഒരു കേസിലൊക്കെ കുടിക്ക് അറസ്റ്റ് ചെയ്യാനൊക്കെ നോക്കി അരവിന്ദ് കെജ്രിവാൾ. അത് പിന്നെ അതിൽ പുള്ളി ഉസ്താദാണല്ലോ കേസ്. ഈ ആ കേസിൽ സുപ്രീം കോടതിയിൽ ഒരു സ്റ്റേ ഓർഡർ മേടിച്ചു പുള്ളി അറസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞു. പുള്ളി സ്ഥലത്തില്ല, ബീഹാറിലാണ്. പുള്ളിക്ക് അറസ്റ്റ് ഓർഡർ വാങ്ങിക്കൊടുത്തത് കോൺഗ്രസിൻ്റെ വക്കീലാണ്. കാരണം എല്ലാവർക്കും സ്വാമിയോട് ഉള്ളിലൊരു ബഹുമാനമുണ്ട്. അറസ്റ്റ് ചെയ്യാനൊന്നും പാടില്ല, അതൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഇത്രയധികം വിമർശന സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു പാർട്ടി വേറെ ഇല്ല ഇന്ത്യയിൽ. പക്ഷേ ഇവിടെ അവർ ഫാസിസ്റ്റാണ്. എന്നാൽ ഈ ഫാസിസ്റ്റ് വന്ന് നിങ്ങളുടെ മുമ്പിലിരുന്ന് കഴിഞ്ഞാലോ നിങ്ങൾക്കൊന്നും ആക്കം പോകുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? അല്ല, ടി ജി പറഞ്ഞതുപോലെ ഈ പാർട്ടി, ബി ജെ പി പാർട്ടി ബംഗാളിലേക്കും ത്രിപുരയിലേക്കും അടക്കം അമിത്ഷാ എന്നുള്ള മെഷീനെ, തിരഞ്ഞെടുപ്പ് മെഷീനെ, അല്ലെങ്കിൽ സംഘടനാ മെഷീനെ, യന്ത്രത്തെ കയറ്റി അയച്ചു. അവിടെ അത്ഭുതകരമായ റിസൾട്ടാണ് ഉണ്ടായത്. അപ്പോൾ ഒരുപക്ഷെ ദക്ഷിണേന്ത്യയിലേക്കും കേരളം വരെയും ഈ മെഷീൻ വരുന്ന ഒരു കാലം. അല്ല, ഞാൻ ഈ മെഷീൻ എന്ന് പറയുമ്പോഴേ ഈ ആ ഒരു അദ്ദേഹത്തിൻ്റെ കഴിവിനെ വെച്ചിട്ടാണ്. അത് എല്ലാ സ്ഥലത്തും ഒരുപോലെ വർക്ക് ചെയ്തിട്ടുമില്ല, പല സ്ഥലത്തും വർക്ക് ചെയ്യാതെ പോയിട്ടുമുണ്ട്. അപ്പോൾ അതിനതിൻ്റേതായ ചില സ്ഥലത്ത് പരാജയപ്പെടുന്ന ആ പരാജയം ഗ്രേസ്ഫുള്ളി ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളതാണ് അമിത്ഷാ. മറ്റൊരാളുടെ തലയിടില്ല. ഒരിക്കലും പരാജയപ്പെട്ട് കഴിയുമ്പോൾ ലോക്കൽ നേതാക്കളുടെ തലയിലിട്ടുകൊണ്ട് മോദിയോ അമിത്ഷായോ സംസാരിക്കാറില്ല. അവർക്കറിയാം ഒരു പക്ഷേ ലോക്കൽ നേതാക്കളുടെയാണ്, പക്ഷേ അവരത് പുറത്ത് പറയാറേ ഇല്ല. അത് മറ്റു പാർട്ടികളിൽ കാണാത്ത ഒരു ശീലമാണ്. കാരണം ഇപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ രാജസ്ഥാനിലും ഒക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പല പ്രമുഖ നേതാക്കന്മാരുടെയും തലപോയി. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. മോദി എന്നുള്ള പ്രധാനമന്ത്രിക്ക് പിന്നാലെ അമിത്ഷാ എന്നുള്ള യന്ത്രവും നമ്മുടെ കേരളത്തിലേക്ക് വരും ദിവസങ്ങളിൽ
വരുന്നുണ്ട് ഫെബ്രുവരി വരുന്നുണ്ട്. കേരളത്തിൽ ഈ മെഷീൻ പ്രവർത്തിച്ചു തുടങ്ങുമോ എന്നറിയാൻ ഇരിക്കുന്ന നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.